ഇതിഹാസ കഥയിലെ ദുശ്ശകുനമാണു ഞാൻ. ഇതിഹാസ കഥയിലെ ദുശ്ശകുനമാണു ഞാൻ. ദുര്യോധനൻ അന്ധരാജപുത്രൻ. നൂറായി പകുത്തോരു മാംസപിണ്ഡത്തിൽ നിന്നാദ്യം പിറന്നോരു കൗരവൻ ഞാൻ. നൂറായി പകുത്തോരു മാംസപിണ്ഡത്തിൽ നിന്നാദ്യം പിറന്നോരു കൗരവൻ ഞാൻ. മടിയിൽ ഇരുത്തിയെന്നച്ഛൻ വിളിച്ചതോ സുയോധനൻ എന്ന പേരു തന്നെ. ആരും വിളിച്ചിലയച്ഛനഞ്ഞേയത് ദുര്യോധനനായി വളർന്നവൻ ഞാൻ. കാതിൽ മുഴക്കമാണിപ്പോഴുമാ വാക്ക്. കാലങ്ങളിത്ര കടന്നീടിലും ഹോമകുണ്ഠത്തിനരുകിലിരുന്നാരോ താടി തടവി പറഞ്ഞ വാക്യം. ഹോമകുണ്ഠത്തിനരുകിലിരുന്നാരോ താടി തടവി പറഞ്ഞ വാക്യം. ഇവനെ ത്യജിക്ക കുലനാശമല്ലെങ്കിൽ നിശ്ചയമെന്നേ അറിഞ്ഞിടുക. ഇവനെ ത്യജിക്ക കുലനാശമല്ലെങ്കിൽ നിശ്ചയമെന്നേ അറിഞ്ഞിടുക. ഇടിവെട്ടി നിന്നവർക്കിടയിൽ അചഞ്ചലം മിഴിഹീനനച്ഛൻ തഴുകിയെന്നെ. സ്വയമന്ധയായി പാൽ ചുരത്തിയ ഗാന്ധാരപുത്രിയിൽ മടിയിൽ വളർന്നവൻ ഞാൻ. ഇതിഹാസ കഥയിലെ ദുശ്ശകുനമാണു ഞാൻ. ദുര്യോധനൻ അന്ധരാജപുത്രൻ. വർണ്ണം പറഞ്ഞങ്ങകറ്റിയില്ലാരെയും ആർത്തരെ ചേർത്തേ നിറുത്തിയുള്ളൂ. ആത്മാർത്ഥമായി സ്നേഹമേകിയോർക്കൊക്കെയും ആലംബമായേയിരുന്നതുള്ളൂ. എന്നും സുയോധനൻ തുണയായിരുന്നതോ നിശ്വരാം പ്രജകൾക്കു മാത്രമത്രേ. കാട്ടാള ബാലന്റെ പെരുവിരൽ ഛേദിച്ച് ആഢ്യത്വകുങ്കായി ഗുരുപോരവേ. കാട്ടാള ബാലന്റെ പെരുവിരൽ ഛേദിച്ച് ആഢ്യത്വകുങ്കായി ഗുരുപോരവേ. ഒരു തുള്ളി മിഴിനീരവനായി ചൊരിയുവാൻ സുയോധനൻ ഞാനേകനത്രേ. സൂതന്റെ പുത്രനെ ചേർത്തു നിർത്തുമ്പോഴും കൂട്ടർ പഴിയെ ചൊരിഞ്ഞതുള്ളൂ. 105 പേരിവർ കൂടിക്കളിക്കവേ നോവിച്ചു മാരുതി എന്നുമെന്നെ. ആർത്തനായി നൊന്തു കരയുന്ന നേരത്ത് ആർത്തു ചിരിച്ചഞ്ചു പേരു നിന്നു. ആയോധനത്തിൻ്റെ പാഠം പഠിപ്പിക്കെ ഗുരുവിനും ഐവരോടാഭിമുഖ്യം. അന്നു തൊട്ടുള്ളിൽ പുകഞ്ഞതാണീ ചോദ്യമുത്തരം ഗംഗേയനോദിയില്ല. അന്നു തൊട്ടുള്ളിൽ പുകഞ്ഞതാണീ ചോദ്യം ഉത്തരം ഗംഗേയനോദിയില്ല. ചെറിയമ്മമാർ പെറ്റ മക്കളെ ഐവർക്കു കുലവുമായെന്താണു രക്തബന്ധം. ചെറിയമ്മമാർ പെറ്റ മക്കളീ ഐവർക്ക്
കുലവുമായെന്താണു രക്തബന്ധം. വിഴിതാഴ്ത്തി മൗനത്തിലേക്കാഴ്ന്നു മുത്തച്ഛനൻ മുഖത്തേക്കൊന്നു നോക്കിടാതെ. വിദൂരത്തിലേക്കങ്ങു നോക്കിയൻ മൊഴി കേട്ടിടാത്ത പോൽ ചലനഹീനം. 100 പേർ തങ്ങളിൽ ചോദിച്ച ചോദ്യത്തിനുത്തരം നൂറ്റെടുത്തിടുവാനായി കൂട്ടായിരുന്നതൻ കർണനും ഗുരുപുത്രനാത്മാർത്ഥതോഴൻ പ്രിയദ്രൗണിയും. കൂട്ടായിരുന്നതൻ കർണനും ഗുരുപുത്രനാത്മാർത്ഥതോഴൻ പ്രിയദ്രൗണിയും. ചതികൾ വലനെയ്യുമീ യുദ്ധഭൂമിയിൽ ചിരി നേടുവാൻ വന്നു നിന്നിടവേ. ഇരുപാർശ്വവും നിരന്നെത്ര മഹാരഥൻ എൻ കൂറു ചേർന്നു രണമാടുവാൻ. വെന്നിടാനാരാലുമാകാത്തവർ രണപന്ഥാവിൽ വെറ്റികൾ മാത്രമുള്ളോർ. സ്വച്ഛന്ത മൃത്യു പിതാമഹൻ പുൽക്കൊടിത്തുമ്പിലുമസ്ത്രം ചമയ്ക്കുമാചാര്യൻ. ബലരാമനും കർണദ്രൗണിമാർ പിന്നെത്ര ബലമേറിടും രാജപുങ്കവന്മാർ. ബലരാമനും കർണദ്രൗണിമാർ പിന്നെത്ര ബലമേറിടും രാജപുങ്കവന്മാർ. അവരിൽ പ്രതീക്ഷകളർപ്പിച്ചിരുന്നെൻ്റെ കുലമറ്റു പോകാതിരുന്നിടുവാൻ. അശ്വത്ഥാമാവന്യയാർക്കാനുമൻ വിജയ സ്വപ്നങ്ങളില്ലെന്നറിഞ്ഞിടവേ. അശ്വത്ഥാമാവന്യേ ആർക്കാനുമൻ വിജയ സ്വപ്നങ്ങളില്ലെന്നറിഞ്ഞിടവേ. ആകെ തളർന്നെൻ്റെ തേരിലിരിക്കവേ തോൽവികളെന്നെ ചുഴന്നു നിന്നു. വിജയനായി മരണം വരിക്കുവാൻ മുത്തച്ഛനൊരു കാരണം സ്വയം തീർത്തിടുമ്പോൾ. തൻ മൃത്യുവിൻ ഗുപ്തസൂത്രമരികൾക്കു നൽകി മൃതി ഗുരുവേറ്റുവാങ്ങേ. കവചാദികൾ ദാനമേകിയൻ കർണനും നിധിനത്തിലേക്കു നടന്നിടവേ. ഇതു ധർമ്മമല്ലെന്ന എൻ്റെ വായ്ത്താരികൾ വഴിയടഞ്ഞിങ്ങു വിറങ്ങലിച്ചു. ഇതു ധർമ്മമല്ലെന്ന എൻ്റെ വായ്ത്താരികൾ വഴിയടഞ്ഞിങ്ങു വിറങ്ങലിച്ചു. അല്ലെങ്കിലുമെൻ്റെ കാര്യത്തിനെന്നു നീ ധർമ്മഭാഷ്യങ്ങൾ വേറെ തന്നെ. അല്ലെങ്കിലുമെൻ്റെ കാര്യത്തിനെന്നു നീ ധർമ്മഭാഷ്യങ്ങൾ വേറെ തന്നെ. അവസാന യുദ്ധത്തിനായുധമെന്തുന്നു പിന്മാറ്റമില്ലാത്ത ധൈര്യമീ ഞാൻ. അവസാന യുദ്ധത്തിനായുധമെന്തുന്നു പിന്മാറ്റമില്ലാത്ത ധൈര്യമീ ഞാൻ. ഒടുവിൽ ചതീലൻ തുടതച്ചുടച്ചിട്ട് മാരുതി ആർത്തു ചിരിച്ചിടുന്നു. പ്രാണൻ വെടിയുവാൻ കാത്തു കിടന്നു ഞാൻ രുധിരം മണക്കും അടർക്കളത്തിൽ. ഇരവിൽ കൗന്ദേയ ശിബിരങ്ങളിൽ ദ്രൗണി സംഹാര നൃത്തം ചവിട്ടിടുന്നു. ഇരവിൽ കൗന്ദേയ ശിബിരങ്ങളിൽ ദ്രൗണി സംഹാര നൃത്തം ചവിട്ടിടുന്നു. വീരസ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിട്ടു ദേവകൾ സ്വാഗതമോദി നിന്നു. വീരസ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിട്ട് ദേവകൾ സ്വാഗതമോദി നിന്നു. വീരസ്വർഗത്തിൻ്റെ വാതിൽ തുറന്നിട്ട്
ദേവകൾ സ്വാഗതമോദി നിന്നു.